ഹലോ ഫുഡീസ്, വെൽക്കം ബാക്ക് ടു കേരള ഫുഡ് കമ്പനി. കേരള ഫുഡ് കമ്പനിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് 5 കിലോ ചിക്കൻ ബിരിയാണി ചലഞ്ചാണ്. നമ്മൾ ഏറ്റവും കുറഞ്ഞ സമയത്ത് ആര് കഴിച്ചിരുന്നോ അവർ ഈ ചലഞ്ച് വിജയിക്കും. നമ്മുടെ സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട പ്രകാരം നമ്മളെ മുളകാണ് ഇന്ന് പണിഷ്മെന്റ് ആയിട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഓക്കെ ഗൈസ്, നമുക്കിനി ചലഞ്ചിലേക്ക് പോവാം. നമ്മുടെ ബിരിയാണി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും താമസിക്കാതെ നമുക്ക് ചലഞ്ചിലേക്ക് പോവാം. one of the best biryani I ever had. അതെ പകുതി നടന്നുള്ളതിന്റെ ഒരു സെക്കൻഡ് 50% ഡേറ്റ. വെൽക്കം ടു ജിയോ.
തന്നെത്താനെ ഗ്ലാസ് അതെ. പക്ഷേ മാത്രം. മെഷീനൊന്നും ഇവിടെ ഇല്ല. சாப்பிடுறா என்னடா சாப்பிடுறா சாப்பிட ஐயோ മതിയടാ ഞാൻ തോറ്റാണ് തരാം ജയിച്ചോ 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 മതിയായോ ഫൈനൽ ജയിച്ചേ ഓക്കെ ഗൈസ് കാണാം ക്വാളിറ്റിയുടെ ഐസിൽ ഈ ചലഞ്ച് ഞാൻ ജയിച്ചിരിക്കുന്നു. ഞാൻ തോറ്റു തന്നു നീ തൊട്ട് തന്നു. ആ. അവനും എനിക്കും കഴിക്കാൻ വയ്യായിരുന്നു. പക്ഷേ ഏറ്റവും കുറവ് എനിക്ക് അപ്പം ഏറ്റവും കൂടുതൽ കഴിച്ചിരിക്കുന്നത് ഇവനാണ്. പക്ഷേ ഞാനാണ്. അപ്പോൾ ഇവൻ തോറ്റുപോയി, ഞാൻ ജയിച്ചു. ഓക്കെ ഫുഡീസ്, നമ്മുടെ ചലഞ്ച് ഇവിടെ അവസാനിക്കുകയാണ്. ആ വീഡിയോ കണ്ടതുപോലെ ഇത്തവണയും ഞാൻ ജയിച്ചിരിക്കുന്നത് ഞാനാണ് ജയിച്ചിരിക്കുന്നത്. അടുപ്പിച്ച് 2 ചലഞ്ച് ഞാൻ ജയിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ കണ്ടു കാണും. എനിക്ക് വയ്യായിരുന്നു. എനിക്ക് വയ്യായിരുന്നു. എന്നാലും ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ജയിച്ചിരിക്കുന്നത്. പക്ഷെ റൂൾസിലൊന്നും ഒരു തെറ്റുമില്ല. ആദ്യം പിന്നെ പക്ഷെ ഞാൻ കേട്ടില്ല. പക്ഷെ ഇത് കഴിച്ചിട്ട് നീ പോവാം. കഴിച്ചോ? അപ്പൊ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. കഴിക്കടാ. ബൈ.